ഹലോ, ഞാൻ ഈ പാത്രം കൊണ്ട് എങ്ങോട്ടാന്നല്ലേ. ഞാൻ അച്ചൂസും കൂടി ഇന്ന് അകളിയിൽ പോയിട്ടുണ്ടായിരുന്നു. തിരിച്ചു വരുന്ന വഴി ചിക്കനും വാങ്ങിയിട്ട് വന്നു. ചിക്കനും വാങ്ങി വീടെത്തിയപ്പോഴാണ് ഓർത്തത് ഉള്ളിയും തക്കാളി ഇഞ്ചിയും പച്ചമുളകും അല്ല, തക്കാളി ഇല്ലായിരുന്നു. ഉള്ളി പറഞ്ഞ പിന്നെ തക്കാളി ഒപ്പം തന്നെ പറയുമല്ലോ. ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, തക്കാളി ഇല്ല. അപ്പോൾ ഇപ്പം എന്താ ചെയ്യാന്ന് ആലോചിച്ചിട്ട് നിൽക്കുമ്പോഴാണ് ഓർത്തത് നമ്മുടെ മുറ്റത്തുണ്ടല്ലോ തക്കാളി, അത് പറിച്ചാൽ പോരെ. അപ്പോൾ സാധാരണ വലിയ തക്കാളിയല്ല കേട്ടോ, കുഞ്ഞി തക്കാളിയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അത് പറിക്കാൻ വേണ്ടി പാത്രം കൊണ്ടുവന്നതാണ്. അപ്പോൾ തക്കാളി കാണിച്ചു തരട്ടെ. ഇതാണ് നമ്മുടെ തക്കാളി തേയ്യ്. ഇതിലിതാ നിറയെ കൊലയായിട്ട് പഴുത്തൊക്കെ നിൽക്കുന്നുണ്ട്. ഉള്ളിലൊക്കെ ഉണ്ട്. ഇടയിൽ കൂടെയൊക്കെ നോക്കുമ്പോൾ നമുക്ക് കാണാം തക്കാളി ഇങ്ങനെ പഴുത്ത് നിൽക്കുന്നത്. എന്ത് രസമല്ലേ കാണാനേ. അപ്പോൾ നമ്മൾ ഇതും കണ്ട് പറിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. ഇതിനിവിടെ അട്ടപ്പാടിയിൽ നാടൻ തക്കാളി എന്നും നമ്മുടെ അവിടെ ഒലോക്കോടൊക്കെ ഇതിനെ കാട്ടു തക്കാളി എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട് കേട്ടോ. ശരിക്കും ഇത് എന്ത് തക്കാളിയാണെന്നറിയില്ല. എന്തായാലും കറിയിലിട്ട് വെക്കാൻ നല്ല ടേസ്റ്റാണ്. ഇപ്പം ഞാൻ കുറച്ചെണ്ണം ഇങ്ങോട്ട് പറിച്ചെടുക്കുവാണേ. ആദ്യം തന്നെ ഈ നല്ലോണം പഴുത്ത ഈ കൊലയുണ്ടല്ലോ, ഇതിങ്ങ് പൊട്ടിച്ചെടുക്കാമെന്ന് വിചാരിക്കുക. അതിൽ നിന്നൊരു കൊല ഞാൻ ഇങ്ങോട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. നോക്കി, നല്ല ബബിൾസ് പോലെ ഇരിക്കുന്നത്. എന്ത് രസമല്ലേ കാണാൻ. ടേസ്റ്റും അതേപോലെ തന്നെ കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമാണ് ഇത്. അപ്പോൾ ഞാൻ കുറച്ചെണ്ണം കൂടി ഇങ്ങനെ പറിക്കട്ടെ. ഇത്രയും തക്കാളി ഞാൻ അതിൽ നിന്ന് പറിച്ചെടുത്തിട്ടുണ്ട്. ഈ തക്കാളി കറി വയ്ക്കാൻ മാത്രമല്ല കേട്ടോ, തക്കാളി വെറുതെ കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് വെറുതെ കഴിക്കാൻ ഇത് സൂപ്പറാണ്. നല്ലൊരു ടേസ്റ്റാണ് ഇതിന്. അപ്പം ഞാനിതേ ഒരെണ്ണം എടുത്ത് കഴിച്ച് നോക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് ഇതൊന്ന് ഓരോന്നൊന്നും എടുത്ത് കഴിക്കാറുണ്ട്, പക്ഷെ നിങ്ങൾ കാണാറില്ലല്ലോ. അപ്പം ഞാൻ അതിൽ നിന്ന് ഒരെണ്ണം പറിച്ചെടുത്തു. നമ്മുടെ സാധാരണ തക്കാളീൻ്റെ അതേ ടേസ്റ്റ് തന്നെയാണ്, പക്ഷേ ചെറുതാണെന്ന് മാത്രം. അതുകൊണ്ട് ഇത് അധികം ആരും ഇവിടെ യൂസ് ചെയ്യാൻ കണ്ടിട്ടില്ല. എനിക്കിത് നല്ല ഇഷ്ടമാണ് കേട്ടോ.